Hi all, how are you? Hope you are doing good. Today, let us try to understand what is meant by continuous charge distribution. For that, let us assume that V grains are spread uniformly over the floor in just one layer so that the floor is not at all seen. ഒറ്റ പാളിയിൽ തറയിൽ ഗോതമ്പ് മണികൾ വിതറി വിരിച്ചിരിക്കുകയാണ് എന്ന് വിചാരിക്കുക. Now, what is the total number of Godambu Manigal? Etra wheat grains undu? It is a laborious task to count one by one. Mottam enni edukkan paadana alle. Appo nammal endha cheyga? Let us consider a unit area and count the number of grains in that area. Multiply this number by the total area and we can get the total number of grains. The number of grains per unit area can be called as surface grain density. Surface grain density. Similarly, when charges are distributed over a finite space, it is useful to consider the density of charge. It is used in three different ways. First one is volume charge density rho. Rho is a Greek alphabet used to represent the volume charge density. Volume charge density is the charge per unit volume. If Q charge is distributed over a volume V, then rho equal to Q by V. Second one is surface charge density sigma. ഇങ്ങനെയാണ് ഗ്രീക്ക് ആൽഫബറ്റ് സിഗ്മ. അപ്പോൾ ഇതാണ് ഒരു സർഫസ് എന്ന് വിചാരിക്കുക. അങ്ങനെ ആവുമ്പോൾ സർഫസ് ചാർജ് ഡെൻസിറ്റി ഈസ് ദി ചാർജ് പെർ യൂണിറ്റ് ഏരിയ. If charge Q is distributed over an area A, then sigma equal to Q by A. And the last one is linear charge density lambda, which is also a Greek alphabet. Linear charge density is the charge per unit length. If charge Q is distributed over a length L, then linear charge density lambda equal to Q by L. Now let us see the statement of Gauss's theorem. The net electric flux through a closed surface enclosing a volume is equal to 1 by epsilon 0 times the net charge within the enclosed volume. Electric flux phi equal to 1 by epsilon 0 into Q. പപ്പടം കോലും പോലെ എഴുതുന്ന ഒരു ഗ്രീക്ക് ആൽഫബറ്റ് ആണ് ഫൈ. കൂടുതൽ റെപ്രസെന്റേഷനുകളും ഗ്രീക്ക് ആൽഫബറ്റ്സ് വെച്ചിട്ടാണ് ഉള്ളത്. നോ, ഇലക്ട്രിക് ഫ്ലക്സ് ഈസ് ദി റേറ്റ് ഓഫ് ഫ്ലോ ഓഫ് ദി ഇലക്ട്രിക് ഫീൽഡ് ത്രൂ എ ഗിവൺ ഏരിയ. ഓൾസോ ഇലക്ട്രിക് ഫ്ലക്സ് ഈസ് പ്രൊപ്പോർഷണൽ ടു ദ നമ്പർ ഓഫ് ഇലക്ട്രിക് ഫീൽഡ് ലൈൻസ് going through a virtual surface. Electric flux എന്താണെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇലക്ട്രിക് ഫ്ലക്സ് ഫൈ ഈക്വൽ ടു 1/ε0 ഇൻറ്റു ക്യൂ ക്ലോസ്ഡ് ഇന്റഗ്രൽ വെക്ടർ ഇ ഡോട്ട് വെക്ടർ ഡി എസ്. വെക്ടർ ഡി എസ് എന്നാൽ ഏരിയ വെക്ടർ ആണ്. നോ, വാട്ട് ഈസ് ദിസ് ε0? വി ഹാവ് ഓൾറെഡി സീൻ epsilon 0 is a constant which we are already familiar with Coulomb's law. Epsilon 0 is called the permittivity of free space. Epsilon 0 is called the permittivity of free space. Its value is 8.854 into 10 power minus 12 Coulomb square per Newton per meter square. Let us say something more about the permittivity. Permittivity is a measure of how easy or difficult it is to form an electric field inside a medium. Likewise, the constant for the magnetic field
permeability. Mu zero. U is valid. Mu. It is a measure of the ability to form a magnetic field inside a medium. More surprisingly, these constants determine the speed of light, which proves that light is electromagnetic in nature. We will study later that the speed of light in vacuum is 1 by root of mu 0 epsilon 0 equal to 3 into 10 power 8 meter per second, meter per second. Okay, now let us come back to our Gauss's theorem. It can be applied to find the electric field at a point due to symmetric charge distributions. In order to apply Gauss's theorem, we need certain things. First one, a Gaussian surface in which Gauss's theorem is applied, where the electric field to all the equidistant points are symmetric to the charge distribution. അതായത് ചാർജിൽ നിന്നും തുല്യ അകലത്തിലുള്ള എല്ലാ പോയിന്റുകളിലുമുള്ള ഇലക്ട്രിക് ഫീൽഡ് തുല്യമായിരിക്കണം. രണ്ടാമത്തെ പോയിന്റ്, ഒബ്ടെയിൻ ദ ഏരിയ ത്രൂ ദി ഗോഷ്യൻ സർഫസ്. ഗോഷ്യൻ സർഫസിന്റെ ഏരിയ ഫോർമുല വെച്ചിട്ട് കണ്ടുപിടിക്കണം. ചാർജ് ഡിസ്ട്രിബ്യൂഷന്റെ സ്വഭാവം അനുസരിച്ച് ഗോഷ്യൻ സർഫസ് മാറും. എല്ലാ ഗോഷ്യൻ സർഫസും ഒരേപോലെ ആയിരിക്കില്ല ഏരിയ ഉള്ളത്. ഓരോ സർഫസിനും ഏരിയ കാണുന്നതിന് പ്രത്യേകം പ്രത്യേകം ഫോർമുല ആയിരിക്കും ഉണ്ടാവുക. ദെൻ ഇക്വേറ്റ് ദിസ് ടു 1 ബൈ എപ്സിലോൺ സീറോ ടൈംസ് ദ നെറ്റ് ചാർജ് വിത്തിൻ ദി ഗോഷ്യൻ സർഫസ്. ദെൻ ഇലക്ട്രിക് ഫീൽഡ് ക്യാൻ ബി ഫൗണ്ട് ഔട്ട്, വിച്ച് ഈസ് ദ ഫ്ലക്സ് ഡിവൈഡഡ് ബൈ ദി ഏരിയ. നൗ ലെറ്റ് അസ് സീ ദ പിക്ചോറിയൽ റെപ്രസെന്റേഷൻ ഫോർ ദി 3 types of charge distributions. Look at the board. This is a line charge. This is the small segment of the line, which is delta L. Let the charge there be delta Q, small charge. Then the line charge density lambda equal to delta Q by delta L. We have already said that it is Q by L. ഇതിപ്പം ടോട്ടൽ ഇന്റഗ്രേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കാൽക്കുലസിന്റെ ഭാഷ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടോട്ടൽ സർഫസ് കണ്ടു, ടോട്ടൽ ലൈൻ ചാർജ് ഡെൻസിറ്റി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഡെൽറ്റ ക്യൂ ബൈ ഡെൽറ്റ എൽ എന്ന് എടുക്കുന്നത്. ലീനിയർ ചാർജ് ഡെൻസിറ്റി അല്ലെങ്കിൽ ലൈൻ ചാർജ് ഡെൻസിറ്റിയുടെ യൂണിറ്റ് ചാർജിന്റെ കൂളം, ലെങ്തിന്റെ മീറ്റർ, അങ്ങനെ വരുമ്പോൾ കൂളോ പെർ മീറ്റർ എന്നായിരിക്കും വരിക. ഇനി ഇതാണ് നമ്മുടെ ലൈൻ ചാർജ് എന്ന് പറയുന്നത്. ഇഫ് ദ ചാർജ് ഈസ് ഡിസ്ട്രിബ്യൂട്ടഡ് ഓവർ എ ലൈൻ, ഇതുപോലെ ഒരു റോഡിൽ ചാർജ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ അതിനെ നമുക്ക് ലൈൻ ചാർജ് എന്ന് പറയാം. ഇനി ഇതിപ്പോ സർഫസ് ചാർജ് ഡെൻസിറ്റി, സർഫസ് ചാർജ് ഡെൻസിറ്റി എന്ന് പറഞ്ഞാൽ നീളം വീതിയുള്ളത്. ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇതൊരു സർഫസ് ആണ്. ഇപ്പൊ സർഫസ് ചാർജ് ഡെൻസിറ്റി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ഏരിയ കണക്കാക്കുക. ആ ചെറിയ ഏരിയ ഡെൽറ്റ എസ് ആണെന്നിരിക്കട്ടെ. അവിടെയുള്ള ചാർജ് ഡെൽറ്റ ക്യൂ ആണെങ്കിൽ സർഫസ് ചാർജ് ഡെൻസിറ്റി സിഗ്മ ഈക്വൽ ടു ഡെൽറ്റ ക്യൂ ബൈ ഡെൽറ്റ എസ്. നമ്മൾ നേരത്തെ പറഞ്ഞു ക്യൂ ബൈ എ എന്ന് പറഞ്ഞു, സിഗ്മ ഈക്വൽ ടു ക്യൂ ബൈ എ. അത് തന്നെയാണ് ഇവിടെ ടോട്ടൽ സർഫസ് ഇന്റഗ്രേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഡെൽറ്റ ക്യൂ ബൈ ഡെൽറ്റ എസ് എന്ന് എടുക്കുന്നത്. യൂണിറ്റ് വരുന്നത് ചാർജ് ബൈ ഏരിയ ആകുമ്പോൾ ചാർജിന് കൂളം, ഏരിയ മീറ്റർ സ്ക്വയർ. അങ്ങനെയാകുമ്പോൾ സിഗ്മ സർഫസ് ചാർജ് ഡെൻസിറ്റി, ദ യൂണിറ്റ് വിൽ ബി കൂളം മീറ്റർ റേസ് ടു മൈനസ് ടു. ഇനി അടുത്തത് ഒരു വോളിയത്തിലാണെങ്കിൽ എങ്ങനെയായിരിക്കും? വോളിയം എന്ന് പറഞ്ഞാൽ ഒരു ബോള്, ഒരു ബോളില് ബോൾ, അതാണ് ഒരു വോളിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ ആ വോളിയത്തില് ഒരു ചെറിയ സെഗ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ, ചെറിയൊരു പോർഷൻ ഡെൽറ്റ വി ആണെന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ വോളിയം ചാർജ് ഡെൻസിറ്റി എന്തായിരിക്കും? വോളിയം ചാർജ് ഡെൻസിറ്റി
is represented by rho. This is the Greek alphabet rho. Rho is delta Q by delta V. Charge in the unit coulomb, volume in the cubic meter. And we remember volume charge density rho de unit in the barinada coulomb meter raised to minus 3. Now, we will Gauss's theorem. Gauss's theorem is electric field. கண்டுபிடிக்கാൻ വേണ്ടിട്ടാണ് ഗോസ്സ് തിയറം അപ്ലൈ ചെയ്യുന്നത് സിമെട്രിക് ആയിട്ടുള്ള എല്ലാ പോയിന്റ്സ്ലേയും ഇലക്ട്രിക് ഫീൽഡ് കണ്ടുപിടിക്കാനാണ് ഗോസ്സ് തിയറം അപ്ലൈ ചെയ്യാ ഓരോ സർഫസിനും പ്രത്യേകം പ്രത്യേകം ഗോസ്സ് തിയറം അപ്ലൈ ചെയ്തിട്ട് ടോട്ടൽ സർഫസിനെ കൂട്ടി എടുക്കാണ് ചെയ്യുക ഫൈ ഈക്വൽ ടു സർഫസ് ഇന്റഗ്രൽ ഇ ഡോട്ട് ഡിഎസ് ദാറ്റ് ഈസ് ഈ ഡോട്ട് പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ ഇ ഡിഎസ് കോസ് തീറ്റ e cos theta into ds e cos theta into ds nammal gauss's theorem phi equal to surface integral vector e dot vector ds that is equal to surface integral e ds cos theta e ds cos theta electric field inde cos component pinne area ds small area ds angane varumbodikkum ഓരോ സർഫസിനും സെപ്പറേറ്റ് ആയിട്ട് എടുക്കുകയാണ് ചെയ്യുക ഇലക്ട്രിക് ഫീൽഡ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഗോസ്സ് തിയറം അപ്ലൈ ചെയ്യുന്നത് ഓരോ സർഫസിനും പ്രത്യേകം പ്രത്യേകം ഇലക്ട്രിക് ഫീൽഡ് കണ്ടുപിടിച്ചിട്ട് മൊത്തം കൂട്ടി എടുക്കുകയാണ് ചെയ്യുന്നത് ഇപ്പോൾ നമ്മുടെ ഒരു ബോക്സ് പോലെ ഉള്ളതാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ബുക്കിന്റെ രൂപത്തിലുള്ളതാണെങ്കിൽ ഇങ്ങനെ ഇതിനിപ്പോൾ 8 സൈഡ്സ് ഉണ്ട് ആ 8 സൈഡ്സിന്റെയും പ്രത്യേകമായിട്ട് കണ്ടുപിടിച്ചിട്ട് എല്ലാം കൂടി കൂട്ടി എടുക്കുകയായിരിക്കും ചെയ്യുന്നത് അപ്പം അങ്ങനെയായിരിക്കും ഗോസ്സ് തിയറം അപ്ലൈ ചെയ്യുക ഗോസ്സ് തിയറം ഈസ് ഗിവൺ ബൈ ഫ്ലക്സ് ഫൈ ഈക്വൽ ടു 1 ബൈ എപ്സിലോൺ 0 ഇൻടു ക്യൂ അപ്പോൾ ഇതിൽ നിന്ന് സർഫസ് ഇന്റഗ്രൽ ഇ ഡി എസ് കോസ് തീറ്റ ഈക്വൽ ടു 1 ബൈ എപ്സിലോൺ 0 ഇൻടു ക്യൂ ഗോസ്സ് തിയറത്തിന്റെ ആപ്ലിക്കേഷൻ ആണ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കണ്ടുപിടിക്കാനുള്ളത് മറ്റൊരു കാര്യം നമ്മൾ പറഞ്ഞിരുന്നത് എപ്സിലോൺ 0യുടെയും മ്യൂ 0യുടെയും കാര്യമാണ് എപ്സിലോൺ 0 എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു കോൺസ്റ്റന്റ് ആണ് ഓരോ മീഡിയം മാറുന്നതിനനുസരിച്ച് എപ്സിലോണിന്റെ വാല്യൂ എന്ന് പറയുന്നത് മാറിക്കൊണ്ടിരിക്കും പെർമിറ്റിവിറ്റി എപ്സിലോൺ മാറിക്കൊണ്ടിരിക്കും ഇത് എപ്സിലോൺ 0 എന്ന് പറഞ്ഞാൽ പെർമിറ്റിവിറ്റി ഓഫ് ഫ്രീ സ്പേസ് ആണ് അതുപോലെ മീഡിയത്തിന്റെ പെർമിയബിലിറ്റി മാഗ്നറ്റിക് ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കോൺസ്റ്റന്റ് ആണ് പെർമിയബിലിറ്റി എന്ന് പറയുക അതും ഓരോ മീഡിയത്തിനനുസരിച്ച് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും ഫ്രീ സ്പേസിലാണെങ്കിൽ അതിന്റെ വാല്യൂസ് 1/√ വെലോസിറ്റി ഓഫ് ലൈറ്റ് അതിന്റെ വാല്യൂ പ്രൂവ് ചെയ്തിരിക്കുന്നത് 1/√ മ്യൂ 0 എപ്സിലോൺ 0 എന്നുള്ളതാണ് മ്യൂ 0ന്റെ വാല്യൂ 4π × 10⁻⁷ പിന്നെ എപ്സിലോൺ 0 ഇടത് 8.85 × 10⁻¹² അത് ചെയ്യുമ്പോൾ നമുക്ക് വെലോസിറ്റി ഓഫ് ലൈറ്റ് കിട്ടും എപ്സിലോൺ 0യുടെ വാല്യൂ അത് പെർമിറ്റിവിറ്റി അതാണ് നമുക്ക് ഇവിടെ കൂടുതലും പഠിക്കാനുള്ളത് ഇറ്റ് ഈസ് 8.854 × 10⁻¹² കൂളം സ്ക്വയർ പെർ ന്യൂട്ടൺ മീറ്റർ സ്ക്വയർ അതിനെ പറയുന്നതാണ് പെർമിറ്റിവിറ്റി ഓഫ് ഫ്രീ സ്പേസ് ഇനിയിപ്പോ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് കാണാനുള്ളത് ഗോസ്സ് തിയറം ഫ്ലക്സ് ഫൈ ഈക്വൽ ടു 1/√0 × Q അത് ഓരോ സർഫസിനും അപ്ലൈ ചെയ്ത് ഇലക്ട്രിക് ഫീൽഡ് കണ്ടുപിടിക്കാനുള്ള ചാർജ് ഡിസ്ട്രിബ്യൂഷന് കാരണം ഉള്ള ഇലക്ട്രിക് ഫീൽഡ് കണ്ടുപിടിക്കാൻ അതാണ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാനുള്ളത് താങ്ക് യു